ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജിന്റെ ലീവ് ഉണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. He Krishna Karuna Sindho Dinabandho Jagatpate Gopesha Gopika Kanta Radha Kanta Namostute. Tapta Kanchana Gaurangi Radhe Vrindavaneshwari Vrishabhanusute Devi Pranamami Haripriye. Namo Vishnupadaya Krishna Preshtaya Bhutale Srimade Bhaktivedanta Swamin Iti Namine. Namaste Saraswate Deve Gauravani Prajarine Nirvishesha Shunyavadi Paschatya Deshatarine. Namo Vishnupadaya Krishna Preshtaya Bhutale Srimade Jayapataka Swaminiti Namine. Namacharya Padaya Nitai Kripa Pradayine Gaurakatha Damadaya Nagara Grama Dharine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Shri Shri Radha Govind ki jai, Srila Prabhupada ki jai, Guru Maharaj ki jai. Hare Krishna. Hare Krishna. എല്ലാവർക്കും പ്രണാമം, എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ കുറച്ച് ദിവസം നമ്മൾ ഈ ആത്മീയ യാത്രയിൽ ഒന്നിച്ചായിരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ഒന്നാമത്തെ ലെവൽ കഴിഞ്ഞു നിങ്ങള്, അത് കഴിഞ്ഞ് ഒന്നാമത്തെ അധ്യായം ലെവൽ 2 പഠിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മള് മനസ്സിലാക്കി കഴിഞ്ഞു കുറച്ചൊക്കെ അല്ലേ? ഭഗവാൻ ഏകഛത്രാധിപതിയായിട്ട് ആജ്ഞാപിക്കുന്നല്ല അല്ലെ? ഭഗവാനും ഭക്തനുമായിട്ടുള്ള ആ ബന്ധം അത് ഗോപ്യമാണ്. ഭക്തദാസനാവാനും ഭക്തന്റെ ആജ്ഞാനുസാരം പ്രവർത്തിക്കാനും ഒക്കെ ഭഗവാന് സന്തോഷം മാത്രമേ ഉള്ളൂ. ഭക്തവത്സലനാണ് അല്ലേ ഭഗവാൻ? ഇപ്പൊ വ്യക്തിയുടെ ഉള്ളില് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനമില്ല എങ്കില് എല്ലാം ഭൗതിക ദൃഷ്ടികോണിലൂടെയാണ് നോക്കിക്കാണുക. അങ്ങനെ വരുമ്പോ തീരുമാനങ്ങൾ എടുക്കാൻ, ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ വരികയാണ്. അപ്പൊ അർജുനനിപ്പോ അതാ ഇവിടെ സംഭവിച്ചിരിക്കണേ അല്ലേ? അപ്പൊ ഇത്തരം സന്ദർഭങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലും വന്നേക്കാം. അപ്പൊ ജ്ഞാനപ്രാപ്തിക്ക് ശേഷമാണെങ്കിലോ അർജുനന് സംശയങ്ങളൊക്കെ നീങ്ങിയിട്ട് യുദ്ധോത്സുകനാവുന്നുണ്ട് അർജുനൻ. അപ്പൊ ശരി തെറ്റുകള് തിരിച്ചറിയാനാവാത്ത സന്ദർഭങ്ങള് നമ്മുടെ ജീവിതത്തിൽ ഏതൊരാളുടെ ജീവിതത്തിലും വരാം. അത്തരം വേളകളിലൊക്കെ നമുക്ക് ഈ ഭഗവത്ഗീത ജ്ഞാനം നമ്മെ സഹായിക്കും, നമ്മളെ നയിക്കും. അപ്പൊ ശാന്ത മനസ്സോടെ നമുക്ക് ഭഗവത്ഗീത പഠിക്കാം അല്ലേ? എല്ലാവർക്കും നന്നായി ഗ്രഹിക്കാൻ സാധിക്കട്ടെ. പിന്നെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അപ്പോഴപ്പോൾ തീർത്തു പോകണം, ചോദിക്കണം. അപ്പോൾ നമ്മുടെ രക്ഷകനായിട്ട് എപ്പോഴും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട്.
അതുകൊണ്ട് നമ്മൾ ഒന്നിലും ഭയപ്പെടേണ്ടതില്ല അല്ലെ. ഏത് സന്ദർഭത്തിലായാലും നമ്മൾ ഭഗവാനെ ആശ്രയിച്ചാൽ മാത്രം മതി. നമ്മള് ആത്യന്തികമായിട്ട് നമ്മുടെ മൂലസ്വരൂപം എന്ന് പറയണത് ഭഗവാന്റെ നിത്യ ദാസത്വമാണ്. നമ്മളൊക്കെ ഭഗവാന്റെ ആശ്രിതരാണ്. അത് മറക്കരുത്. മറക്കുന്ന വേളയിലാണ് നമുക്ക് ക്ലേശങ്ങള് സംഭവിക്കുന്നത്. ഇവിടെ 1-ാം അധ്യായം തീരുമ്പോൾ അർജുനൻ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആണ്, ഫ്രസ്ട്രേറ്റഡ് ആണ് അല്ലെ. എങ്ങനെ തീരുമാനമെടുക്കണം അറിയണില്ല അല്ലെ. യുദ്ധം ചെയ്യണോ എന്താ ചെയ്യേണ്ടത് അറിയണില്ല. അപ്പൊ ഭഗവാൻ അവിടെ ഈ അധ്യായത്തില് ദ മോസ്റ്റ് പ്രാക്ടിക്കൽ വേ പോസിബിൾ അതാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാന്റെ സന്ദേശങ്ങളിലൂടെ, നിർദ്ദേശങ്ങളിലൂടെ. അപ്പൊ ക്ഷത്രിയ വീര്യം നശിച്ച അർജുനൻ ധർമ്മം എന്ത് അധർമ്മം എന്ത് എന്നറിയാത്ത വന്ന വേളയില് ഭഗവാനില് ശരണാഗതി അടയുന്നുണ്ട്. ഈ അധ്യായത്തില് നമുക്കത് കാണാം. അപ്പൊ ഭഗവാൻ ആത്മതത്വം ഉപദേശിക്കുന്നുണ്ട്. ശരീരം നശ്വരമാണ്. ഈ നശ്വരമായ ശരീരവും അതില് ശാശ്വതനായിട്ടുള്ള നശിക്കാത്തതായിട്ടുള്ള ആത്മാവ്, ഭഗവത് അംശമായിട്ടുള്ള ആത്മാവും അത് അവ തമ്മിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസം വിവരിച്ചുകൊണ്ട് ഭഗവാൻ ഉപദേശം ആരംഭിക്കുന്നുണ്ട് 11-ാമത്തെ ശ്ലോകം മുതല്. പുനർജന്മം എന്നുള്ള പ്രക്രിയ പറയുന്നുണ്ട്. ഭഗവത് പ്രീതിക്കായിട്ട് നിസ്വാർത്ഥ സേവനം എങ്ങനെ അനുഷ്ഠിക്കാം എന്ന് പറയുന്നുണ്ട്. പിന്നെ ആത്മസാക്ഷാത്കാരം നേടിയ ഒരാളിന്റെ സവിശേഷതകൾ എന്തൊക്കെ അത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അർജുനനെ ബുദ്ധിയോഗത്തിലേക്ക് അഥവാ ഭക്തി യോഗത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ആത്മാവിനെയും അതുപോലെ ശരീരത്തിനെയും ഒക്കെ അപഗ്രഥിച്ച് വിശദമാക്കി പറഞ്ഞ് കൊടുക്കുന്നത്. ഭഗവാൻ എന്ന് പറഞ്ഞാല് 6 ഭഗങ്ങള് ആണ് പരാശരമുനി പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ്? ആരാ പറയാ? ഭഗവാൻ 6 ഭഗങ്ങൾ ചേർന്നതാണ്. സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. അങ്ങനെ ഇതിന്റെ 6ന്റെയും പരിപൂർണമായിട്ട് ഭഗവാനില് അടങ്ങിയിരിക്കുകയാണ്. അങ്ങനെയുള്ള ആളെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദതേ. പലരും പല തരത്തിലാണ് അല്ലെ സാക്ഷാത്കരിക്കുക ഭഗവാനെ. വദന്തി തത്വവിധി തത്വം യജ്ഞാനം അദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദതേ. പരമസത്യത്തെ അറിയുന്നവര് അതിനെ സമാനമായിട്ടുള്ള 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുക. പരമസത്യത്തിന്റെ ആ ഭാവങ്ങള് ബ്രഹ്മമായിട്ട്, പരമാത്മാവായിട്ട്, ഭഗവാനായിട്ട് ഒക്കെയാണ് അറിയപ്പെടുന്നത്. ഈ കഴിഞ്ഞ അധ്യായം 1-ാം അധ്യായത്തില് 2 സൈന്യങ്ങളും യുദ്ധക്കളത്തിൽ അണിനിരുന്ന് യുദ്ധത്തിന് തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പൊ അർജുനന്റെ സംശയങ്ങള്, യുദ്ധം ചെയ്യാതിരിക്കാനുള്ള തന്റെ കാരണങ്ങള് അതൊക്കെ അർജുനൻ വിശദീകരിച്ചു. അർജുനന്റെ എന്താ പറയാ, അർജുനൻ ആകെ അവശനാവാനുള്ള കാരണം എന്താണ്? അർജുനന് കഴിവില്ലാഞ്ഞിട്ടല്ല അല്ലെ. വില്ലാളി വീരനായിട്ടുള്ള അർജുനന് പക്ഷെ മൃദുല ഹൃദയത്വം, അതുപോലെ ആസ്വാദനം, എല്ലാവരെയും കൊന്നിട്ട് പിന്നെ നമുക്ക് എന്ത് ആസ്വദിക്കാനാണ് അല്ലെ ഈ രാജ്യമെല്ലാം കിട്ടിയിട്ട്. അതുപോലെ കുടുംബത്തിന്റെ നാശം അല്ലെ, കുല മഹിമയൊക്കെ നശിച്ചു പോവും, പാപകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കേണ്ടി വരും അല്ലെ. അപ്പോ അർജുനൻ തന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് പകരം ഒരു ക്ഷത്രിയന്റെ കടമ യുദ്ധമാണ് അല്ലെ, ശത്രുക്കളെ നിഗ്രഹിക്കാം. അതിനു പകരം യുദ്ധം ചെയ്യാതിരിക്കാനുള്ള ന്യായീകരണങ്ങൾ നിരത്തുകയാണ് അല്ലെ അർജുനൻ. അപ്പോ സഞ്ജയൻ പറഞ്ഞു, ഒടുവിലെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് അല്ലെ, രണാങ്കണത്തിൽ വെച്ചിട്ട് ഇത്രയൊക്കെ പറഞ്ഞ അർജുനൻ വില്ലും ശരങ്ങളും താഴെ ഇട്ടിട്ട് അത്യന്തം ദുഃഖിതനായിട്ട് തേരിലിരിപ്പായി. അതാണ് നമ്മൾ കണ്ടത്. ഇത് ഈ അധ്യായം 2-ല് 72 ശ്ലോകങ്ങളാണ് ഉള്ളത്. അത് ഗീത ഈ വരാനിരിക്കുന്ന അധ്യായങ്ങളുടെ ഒക്കെ സംഗ്രഹം ആയിട്ടുള്ള വിഷയസംഗ്രഹം അടങ്ങിയിട്ടുണ്ട്. സാഖ്യയോഗം എന്നുള്ള ഈ 2-ാം അധ്യായത്തില് പ്രഭുപാദ് ഇതിന് ഗീതാ വിഷയ സംഗ്രഹം എന്ന് ഹെഡിങ് കൊടുത്തു. ഇത് 1-ാമത്തെ ശ്ലോകം. സഞ്ജയ ഉവാച
തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിതം വാക്യമുവാച മധുസൂദന. സഞ്ജയൻ പറയാണ്, അങ്ങനെ കരുണാർദ്രനായിട്ട് അശ്രുക്കൾ നിറഞ്ഞ ആ കണ്ണുകളോടെ നിൽക്കുന്നവനായിട്ടുള്ള അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ ഭഗവാൻ ഇങ്ങനെ പറയാണ്, മധു എന്നുള്ള അസുരനെ കൊന്നു അല്ലെ. അപ്പൊ മധുസൂദനൻ ഭഗവാന് പേര്. രണ്ടാമത്തെ ശ്ലോകം ഇവിടുത്തെ സംഗ്രഹം നമുക്കൊന്ന് നോക്കാം. 2-ാം അധ്യായത്തിലത്തെ 1 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിൽ കൂടുതൽ സംശയങ്ങൾ ഉന്നയിക്കുകയാണ് അർജുനൻ. സൈന്യത്തെ നിരീക്ഷിക്കുന്നതിലൂടെ അർജുനന്റെ നിരാശ. പിന്നെ 11 മുതൽ 30 വരെ കൃഷ്ണൻ ജ്ഞാനയോഗയെ കുറിച്ചിട്ട് നിർദ്ദേശങ്ങൾ ആരംഭിക്കുകയാണ്. ആത്മാവിനെ കുറിച്ചുള്ള അതീന്ദ്രിയമായ അറിവ് പകർന്നു കൊടുക്കുകയാണ്. 31 മുതൽ 37 വരെ ഭൗതിക ആസ്വാദനത്തോടെ തന്റെ കർത്തവ്യം നിർവഹിക്കാൻ കൃഷ്ണൻ അർജുനനെ വശീകരിക്കുന്നു, പ്രേരിപ്പിക്കുന്നു. അപ്പൊ ബുദ്ധിയോഗത്തിലേക്കുള്ള സംക്രമണം 38-39. കൃഷ്ണൻ സകാമ കർമ്മയോഗത്തിൽ ഭൗതിക ആസ്വാദനത്തിനുള്ള പ്രവർത്തനത്തിൽ നിന്ന് നൈഷ്കർമ്മ്യ കർമ്മയോഗയിലേക്ക്, അതായത് ആത്മജ്ഞാനത്തിലേക്കുള്ള ആസക്തി ഇല്ലാത്ത പ്രവർത്തനം അതിലേക്ക് മാറുകയാണ്. ബുദ്ധിയോഗത്തെക്കുറിച്ചുള്ള വിശദീകരണം 40 തൊട്ട് 53 മുതൽ വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. നൈഷ്കർമ്മ്യ കർമ്മയോഗയുടെ വിശദീകരണവും അത് എങ്ങനെ ആത്മജ്ഞാനത്തിന് കാരണമാകും എന്നതും വിവരിക്കുന്നുണ്ട്. 54-ാമത്തെ ശ്ലോകം ആത്മജ്ഞാനമുള്ള ഒരാളെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയുമെന്ന് അർജുനൻ ചോദിച്ചു. 55 മുതൽ 72 വരെ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ഗുണങ്ങളും ബോധവും കൃഷ്ണൻ വിശദീകരിക്കുന്നു. സ്വന്തം ധാരണയനുസരിച്ച് നിരീക്ഷിക്കുന്നത് പലപ്പോഴും നിരാശയിലേക്ക് നയിക്കുന്നു. തെറ്റായ സ്ഥാനത്ത് ശ്രദ്ധയും അശ്രദ്ധയും, ശ്രദ്ധക്കുറവ്, അവഗണനയുടെ പ്രവൃത്തി. മനുഷ്യന് പൂർണ്ണനല്ല, പരിപൂർണനല്ല. ഭഗവാൻ 6 ഗുണങ്ങള് പരിപൂർണതയിലുള്ളത്. അത് ഭഗവാൻ, നമ്മള് ഭഗവത് അംശമാണ്. എങ്കിലും മനുഷ്യന്, നമ്മൾക്ക് ജീവസത്തകൾക്ക് 4 തരത്തിലുള്ള ന്യൂനതകളുണ്ട്. സാധാരണക്കാരന് എന്തായാലും തെറ്റുപറ്റും. അയാൾ നിസ്സംശയം മായാമുഗ്ധനാണ്. അയാൾക്ക് മറ്റുള്ളവരെ ചതിക്കാനുള്ള പ്രവണതയുണ്ട്. ഇന്ദ്രിയങ്ങളുടെ അപൂർണത കാരണം അയാൾ പരിമിതനാണ്. 1-ാമത്തെ അധ്യായത്തില് 1-ാമത്തെ ലെവലില് ഇതൊക്കെ നമ്മളൊന്ന് സൂചിപ്പിച്ചതായിരുന്നു. അപ്പോ 2-ാമത്തെ ശ്ലോകമാണ്. ഭഗവാൻ പറയാണ്, അർജുനനെ ഒന്നങ്ങ് പിടിച്ചു കുലുക്കുകയാണ് ഭഗവാൻ. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യമകീർത്തികരമർജുന. ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. നിന്റെ ഈ ദൗർബല്യം, ഈ മാലിന്യം, മനോമാലിന്യം കൊണ്ട് നീ പുരോഗതി അല്ല നിനക്ക് ഉണ്ടാവുക, അധോഗതിയാണ് ഉണ്ടാവുക എന്ന് പറയാണ്. ഇപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു അല്ലെ, 6 ഗുണങ്ങളുടെ പരിപൂർണത. ഭഗവാനേക്കാൾ ഉത്കൃഷ്ടനായിട്ട് ആരും തന്നെ ഇല്ല. ഭഗവാന് തുല്യരായിട്ടും ആരുമില്ല. ഗോവിന്ദൻ എന്നറിയപ്പെടുന്ന ആദി ഭഗവാനാണ് കൃഷ്ണൻ. സർവകാരണങ്ങൾക്കും കാരണം. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. അല്ലേ? അപ്പൊ നമ്മള് പഠിച്ചു, ബ്രഹ്മസംഹിതയില് പറയുന്നുണ്ട്, ആദിപുരുഷനായിട്ടുള്ള ആ ഗോവിന്ദനാണ് സർവകാരണങ്ങൾക്കും കാരണഭൂതൻ, സച്ചിദാനന്ദ സ്വരൂപനാണ്. അല്ലെ? അദ്ദേഹത്തിനെ കവച്ചു വെക്കാൻ ആരാ ഉള്ളത്? അല്ലെ? ഭാഗവതത്തിലും പരമപുരുഷന്റെ ആ വിവിധമായിട്ടുള്ള അവതാരങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ പുരുഷ ആവിർഭാവങ്ങളും സ്വീകരിച്ച ആ കൃഷ്ണനെ ആദിപുരുഷനായിട്ടുള്ള ഭഗവാനായിട്ട് ഭാഗവതം പറയുന്നുണ്ട്. ഏതേജാംശകലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരിവ്യാകുലം ലോകം ഹൃദയന്തി യുഗേ യുഗേ. ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ അവതാരങ്ങളും പരമപുരുഷന്റെ പൂർണ്ണ അവതാരങ്ങളോ അംശാവതാരങ്ങളോ ഒക്കെയാണ്. കൃഷ്ണനാണെങ്കിലോ
സർവോത്കൃഷ്ടനായിട്ടുള്ള സ്വയം ഭഗവാൻ തന്നെയാണ്. മൂന്നാമത്തെ ശ്ലോകത്തില് അഭിമാനക്ഷതം ഏൽപ്പിച്ചുകൊണ്ട് ഭഗവാൻ പറയാണ്, ക്ലൈബ്യം ആസ്മഗമപാർത്ഥ നൈതത്വയുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠപരം തപ. പറയാണ്, പാർത്ഥ, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാവരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ, ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് നീ എഴുന്നേൽക്കൂ എന്നാണ്. പാർത്ഥൻ അതായത് പൃഥയുടെ പുത്രൻ എന്നാണ്. ഇപ്പൊ വസുദേവരുടെ സഹോദരിയാണ് കുന്തിദേവി അല്ലെ, പൃഥ എന്ന് പറയും. അപ്പൊ അങ്ങനെ അർജുനനും കൃഷ്ണനും തമ്മിൽ രക്തബന്ധം തന്നെ ഉണ്ട്. ഇപ്പൊ ഒരു ക്ഷത്രിയനായിട്ടുള്ള അർജുനൻ യുദ്ധത്തിന് വിസമ്മതിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അയാളൊരു ക്ഷത്രിയനല്ല അല്ലേ, സ്വധർമ്മം ചെയ്യാതിരിക്കുന്നത്. ഇപ്പോ ഭഗവാൻ തേരാളിയായിട്ട് ഇങ്ങനെ അർജുനനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. എല്ലാ നന്മകളും അർജുനന്റെ കൂടെ ഉണ്ട്. എന്നിട്ടും അർജുനൻ പിന്മാറുകയാണ് എന്നുണ്ടെങ്കിൽ അത് ദുഷ്കീർത്തികരമായിട്ടുള്ള പ്രവൃത്തിയായി പോകും എന്നുള്ളതൊക്കെ ഭഗവാൻ ഇങ്ങനെ സൂചിപ്പിക്കുകയാണ്. അപ്പൊ ഒരു മിടുക്കനായിട്ടുള്ള ഒരു കുട്ടി, മുൻ പരീക്ഷകളിലൊക്കെ തിളങ്ങിയ ഒരു കുട്ടിയായിരുന്നു. ഇപ്പൊ 10ാം ക്ലാസ്സിലെ പരീക്ഷ വിചാരിക്കുക. അപ്പോ വിവശനായി പരീക്ഷയുടെ മുമ്പ് തീരെ ഡള്ളായി. എന്നിട്ട് മാതാപിതാക്കളോട് പറയാണ്, എത്ര പഠിച്ചിട്ടും എല്ലാം ഞാൻ മറന്നു പോണൂലോ എന്നൊക്കെ പറഞ്ഞ് ആകെ വിഷമിക്കുകയാണ്. അപ്പോഴ് ആ മാതാപിതാക്കൾ എന്താ ചെയ്യാ, ഇത്രയും നാള് നല്ല മാർക്ക് വാങ്ങിയതല്ലേ നിന്നെ കൊണ്ട് പറ്റും എന്ന് പറയുമ്പോ ആ കുട്ടിയുടെ വിഷാദമൊക്കെ മാറുകയാണ് അല്ലെ. ഇതുപോലെ മനഃശാസ്ത്രപരമായിട്ട് ഭഗവാൻ അർജുനനെ പറയാണ്, നിനക്ക് എങ്ങനെ ഈ ശ്രേഷ്ഠമല്ലാത്ത കാര്യം, ഈ ദുഷ്കീർത്തികരമായത് ഒക്കെ തോന്നി എന്ന്. ഇത്രയും നാളെ എല്ലാവരും നിന്നെ വാഴ്ത്തി അല്ലെ, ഇപ്പൊ നീ ഭീരുവാണോ? ഞാൻ അറിയുന്ന അർജുനൻ ഇങ്ങനെ അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒന്ന് കുലുക്കി ഉണർത്താണ്. അഭിമാനക്ഷതം ഉണ്ടാക്കുന്ന തരത്തിൽ പറയാണ് അല്ലെ. ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ് ഭഗവാൻ അർജുനനോ നേരെ എടുക്കുന്നത് അല്ലെ. അർജുനനെ യുദ്ധോത്സുകനാക്കാൻ, കർമ്മോത്സുകനാക്കാൻ, അശ്രുക്കൾ നിറഞ്ഞ കണ്ണായിട്ട് അർജുനനെ കണ്ടിട്ട് ഭഗവാൻ പറയാണ് അല്ലെ, ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ഇത് ചേർന്നതല്ല. ഇത് നിനക്ക് ദുഷ്കീർത്തി ഉണ്ടാക്കും, ആണത്തമില്ലായ്മയാണ് ഇത്. അർജുനന്റെ എന്താ വിചാരം, മഹാത്മാക്കളായിട്ടുള്ള ഗുരുജനങ്ങളെ കൊല്ലുന്നതിലും നല്ലത് ഭിക്ഷയെടുത്ത് ജീവിക്കാണ് എന്ന്. അങ്ങനെ വിരക്തനായി മാറുകയാണ് അർജുനൻ. ജീവിതത്തില് പല ചുട്ടുനീർന്ന പ്രശ്നങ്ങൾ വരുമ്പോ എന്താ ചെയ്യണ്ടേ ഒന്നും അറിയാൻ സാധിക്കുന്നില്ല അല്ലേ. ഏഴാമത്തെ ശ്ലോകം നോക്കൂ. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢവേദ യശ്രേയസ്യ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാദിമാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. ഇപ്പൊ ഗുരുവിന് സർവാത്മനാ കീഴടങ്ങി. ഇപ്പൊ ഇങ്ങനെയുള്ള ആ മനസ്സിന് വേദന തരുന്ന ആ വിഷയങ്ങളൊക്കെ വരുമ്പോഴ് എന്റെ കഴിവ് കൊണ്ട് മാത്രം ജയിക്കാൻ സാധിക്കില്ല എന്ന് വന്ന വേളയില് അർജുനൻ സർവാത്മനാ ഭഗവാനെ ശരണം പ്രാപിക്കാണ് അല്ലെ, ശരണാഗതി അടയാണ്. അർജുനൻ സ്വയം ഒരു കൃപണനായി കണക്കാക്കുന്നു. കടമയെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം, ഞാനൊരു യോദ്ധാവായി പ്രവർത്തിക്കണോ അതോ ത്യജിക്കണോ? ഈ സമയം വരെ അദ്ദേഹം പല പരിഹാരങ്ങളും നൽകി. 1:1 28 മുതൽ 2:6 വരെ വികലമായ ഫാക്കൽറ്റിയെ അടിസ്ഥാനമാക്കിയുള്ള അനുമാനം. മുന്നോട്ട് പോകാൻ, ഉയർന്ന കാഴ്ചപ്പാട് മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള തന്റെ ആഗ്രഹം അർജുനൻ പ്രകടിപ്പിക്കുന്നു. പറഞ്ഞു, ഭഗവാനെ, എനിക്ക് ഏതാണ് ശ്രേയസ്കരമായത് എന്ന് പറഞ്ഞു തരൂ. ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്ന ശിഷ്യനാണ്, ശരണം പ്രാപിച്ച ശിഷ്യനാണ്. ഇനിയെല്ലാം അങ്ങ് വേണം എനിക്ക് പറഞ്ഞു തരാൻ. അപ്പോ
എല്ലാം ഈ ഭൗതികതയിലുള്ള എല്ലാ കാര്യങ്ങളും കർമ്മങ്ങളെല്ലാം ഒരാളെ അമ്പരപ്പിക്കുന്ന തരത്തിലാണ്. എല്ലാ ഫീൽഡിലും ആശങ്കയ്ക്ക് വകയുണ്ട്. അപ്പൊ ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന ആ ശരിയായ ആ വഴി കാട്ടിത്തരാൻ കഴിവുള്ള വിശ്വാസ്യനായ പ്രാമാണികനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതുണ്ട്. താൻ ആഗ്രഹിക്കാതെ തന്നെ വന്നുപെടുന്ന ജീവിത പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മോചനം കിട്ടാൻ ആത്മീയ ആചാര്യന്റെ സഹായം തേടണം എന്ന് എല്ലാ വൈദിക ഗ്രന്ഥങ്ങളിലും വിധിച്ചിട്ടുണ്ട്. ഇവിടെ പ്രഭുപാദ ഒരു ഉദാഹരണം പറയാണ്. ആരും കൊളുത്താതെ തന്നെ ആളിക്കത്തുന്ന കാട്ടുതീ പോലെയാണ് ജീവിത പ്രശ്നങ്ങള്. ജീവിതത്തിൽ ആഗ്രഹിക്കാതെ തന്നെ പല പല വിഭ്രാന്തികൾ വന്നുപെടും. അപ്പൊ ലോകത്തിന്റെ സ്ഥിതി അങ്ങനാണ്. കാട്ടുതീ ആർക്കും ആവശ്യമില്ല അല്ലേ, അത് കത്തിപ്പടരുക തന്നെ ചെയ്യണു. അപ്പൊ നമ്മള് അങ്ങനെയുള്ള ഘട്ടങ്ങളില് സംഭ്രാന്തരായി പോവും. അങ്ങനെ ജീവിതത്തിന്റെ ഈ സംഭ്രാന്തികളിൽ നിന്നൊക്കെ മോചനം കൈവരിക്കാനും ശാസ്ത്രസമ്മതമായിട്ടുള്ള ഒരു പരിഹാരം നേടാനുമായിട്ട് നമ്മൾ എന്താ ചെയ്യണ്ടേ? ഒരു പാരമ്പര്യമുള്ള ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കണം. അദ്ദേഹം നമുക്ക് വിശ്വാസ്യനായ ആ ആത്മീയ ഗുരു നമുക്ക് വേണ്ട നിർദ്ദേശങ്ങള് നമുക്ക് ശ്രേഷ്ഠമായ ദ ബെസ്റ്റ് വേ പോസിബിൾ അത് പറഞ്ഞു തരും. നമുക്ക് ഇപ്പൊ നമ്മളൊക്കെ മനുഷ്യരായിട്ട് ഇപ്പൊ ഈ നമ്മൾ ജീവാത്മാവ്, നമ്മുടെയൊക്കെ ആത്മാവ് മനുഷ്യ ശരീരം കിട്ടിയിട്ടിരിക്കുകയാണ് അല്ലെ. മനുഷ്യ ശരീരം എന്ന് പറഞ്ഞാ എത്ര ശ്രേഷ്ഠമാണ്. അതിന്റെ മൂല്യം നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. അതല്ലാതെ ഇപ്പൊ ചന്ദന മരം കിട്ടിയിട്ട് വെറും വിറക് കൊള്ളി പോലെ എരിച്ചു കളയാനുള്ളതല്ല അല്ലെ. മനുഷ്യ ജന്മം എന്ന് പറയണത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ജന്മമാണ്. അതിനെ കുറിച്ചൊക്കെ നമ്മൾ ഇനി പോകെ പോകെ നമ്മൾ വിശദമായിട്ട് പഠിക്കും. ഭഗവാൻ അതൊക്കെ പറഞ്ഞു തരും. മനുഷ്യൻ എപ്പോഴും വിവിധ മാർഗങ്ങളിലൂടെ സമാധാനം തേടി അലയാണ് അല്ലെ. എന്തൊക്കെ ഉണ്ടായാലും മനുഷ്യന് സമാധാനമില്ല അല്ലെ, സന്തുഷ്ടിയില്ല, ആനന്ദമില്ല അല്ലെ. യഥാർത്ഥമായിട്ടുള്ള ആനന്ദം നേടണമെങ്കിൽ എങ്ങനെയാണ്? ഭഗവാൻ കൃഷ്ണനെ അല്ലെങ്കിൽ കൃഷ്ണ സിദ്ധാന്തം, കൃഷ്ണ തത്വം ഇതൊക്കെ ഉൾക്കൊള്ളണം. അങ്ങനെ ഭഗവത്ഗീത, ഭാഗവതം എന്നീ ഗ്രന്ഥങ്ങളെ ഒക്കെ നമ്മള് അറിയണം, മനസ്സിലാക്കണം. അങ്ങനെ നമുക്ക് സന്തോഷവും ആ ശാശ്വതമായിട്ടുള്ള ആനന്ദം ഉണ്ടാവുള്ളൂ. പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, അർജുനൻ പല വാദമുഖങ്ങളും നിരത്തിയല്ലേ, എനിക്ക് എല്ലാം അറിയാം എന്നൊക്കെയുള്ള ആ ഭാവത്തിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അറിവുണ്ടെന്നുള്ള ആ അർജുനന്റെ ഭാവത്തിനെയൊക്കെ പൊളിച്ചടുക്കിക്കൊണ്ട് ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാനുവാച അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗതാസു ന ഗതാസുംശ്ച നാനുശോചന്തി പണ്ഡിത. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, നീ വലിയ ബുദ്ധിമാനാണെന്ന് നടിക്കുന്നുണ്ട്, പക്ഷെ ചില അവസരങ്ങളിൽ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ കുറിച്ചാണ് നീ വിലപിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ യഥാർത്ഥത്തിൽ അറിവ് നേടിയ അല്ലെങ്കിൽ ഒരു പണ്ഡിതനായിട്ടുള്ള ആൾക്ക് ദുഃഖമൊന്നും ഉണ്ടാവില്ല. അയാൾക്കറിയാം ഇതൊക്കെ മായയാണ്, ഇതൊക്കെ ക്ഷണികമാണ് എന്ന്. അപ്പൊ നമ്മുടെ ആ ദുഃഖത്തിനെയൊക്കെ ഇല്ലാതാക്കുന്ന അറിവ്, അതാണ് പാണ്ഡിത്യം. ഈശ്വരൻ, ആത്മാവ്, ഇതൊക്കെ തമ്മിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ബന്ധങ്ങള്. ആത്മാവിനെ കുറിച്ചുള്ള അറിവിനെ പരാവിദ്യ എന്നാണ് പറയുന്നത്. 12ാമത്തെ ശ്ലോകം. ന ത്വേവാഹം ന ജാതുനാസം ന ത്വം നേമേ ജനാധിപ ന ജൈവ ന ഭവിഷ്യാമ സർവേ വയമതപരം. ഞാൻ ഇല്ലാതിരുന്ന കാലം ഉണ്ടായിട്ടേയില്ല, അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയുമില്ല. അപ്പൊ പുനർജന്മത്തെ കുറിച്ചിട്ടാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത് അല്ലേ. അപ്പൊ നമ്മുടെ മനസ്സ് എന്ന് പറയണേ പല പല ചിന്തകൾ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞതാണ്. മനസ്സിന്റെ ഒക്കെ അപ്പുറത്ത് ജീവനുണ്ട് അല്ലെ.
ജീവൻ പോയാൽ നിശ്ചലായി നമ്മള്, അല്ലെ? തിരമാല അത് കടലിൽ അടങ്ങുന്ന പോലെയാണ്. ചിന്ത ഒക്കെ ജീവനിൽ ലയിച്ചു കിടക്കുക. സുഷുപ്തി ആണത്. സ്വയം ലയിച്ചിരിക്കാനായിട്ട് ഭഗവാൻ തന്നൊരു സമ്മാനമാണ് ഉറക്കം. നമ്മുടെ അസ്തിത്വത്തിലേക്കുള്ള ഒരു ലയം. ധ്യാനത്തിലൂടെ ധ്യാനത്തിലൂടെ നമ്മൾ ചിന്തകളെ അടക്കുക. അത് സമാധി ആണ്. ഇത് നമ്മൾ സ്വാതന്ത്ര്യത്തോടു കൂടി സ്വയം നേടുകയാണ് ചെയ്യണേ. നമ്മൾ സമാധിയിലേക്ക് നമ്മൾ പോവുകയാണ് ചെയ്യണേ. ഉറക്കം എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഉറങ്ങി നമുക്ക് പറയാൻ പറ്റില്ല, അല്ലെ? ഭഗവാന്റെ ഒരു സമ്മാനമാണ് അത്. അപ്പൊ അസംഖ്യമായിട്ടുള്ള ഈ ജീവാത്മാക്കളെ ഒക്കെയും ആരാണ് സംരക്ഷിച്ചു പോരുന്നത്? അല്ലേ? ഭഗവാൻ തന്നെയാണ്. അതിന് യാതൊരു സംശയവും വേണ്ട. ഭഗവാൻ തന്റെ വ്യക്തിത്വത്തിന്റെ ഉണ്മ പല തവണ സമർത്ഥിക്കുക. അവ്യക്തിഗത ബ്രഹ്മത്തിനും ഉപരിയാണ് തന്റെ നില എന്നിവിടെ പ്രസ്താവിക്കുകയും ചെയ്യുന്നുണ്ട്. ഭഗവത്ഗീതയിലുടനീളം അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത് തന്റെ ആത്മീയമായിട്ടുള്ള ആ വ്യക്തിത്വത്തെയാണ്. പിന്നെ പലതരത്തിലും നമുക്ക് കാണാൻ സാധിക്കും. ഭഗവാൻ പറയുന്നുണ്ട്, ഇപ്പൊ നമ്മളിവിടെ ഓക്സിജൻ ഉണ്ട്, അല്ലെ? അന്തരീക്ഷത്തിൽ ഓക്സിജൻ ഉണ്ട്. ഓക്സിജൻ, CO2 ഒക്കെ ഉണ്ട്. അപ്പൊ വിശ്വസിക്കുകയാണ് നമ്മൾ. അത് കണ്ടിട്ടുണ്ടോ? അതൊന്നും കണ്ടിട്ടില്ല, അല്ലെ? ശാസ്ത്രജ്ഞരൊക്കെ അത് കണ്ടുപിടിച്ചു. അതിനാല് നമ്മൾ അത് വിശ്വസിച്ചു, അല്ലെ? അപ്പൊ ജീവന്റെ ഒപ്പം തന്നെ നമ്മൾ മരിക്കുമ്പോ ഈ ജീവനൊപ്പം മനസ്സ്, സൂക്ഷ്മ ശരീരം എല്ലാം കൂടി പുനർജന്മം ഉണ്ടാവുന്നു. എന്നാലോ ഈ ജീവനെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ആരും കണ്ടിട്ടില്ല, അല്ലെ? ആത്മാവ്, ജീവൻ, ഇതൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. സ്കാൻ ചെയ്താൽ പോലും കാണാൻ സാധിക്കില്ല, അല്ലെ? അപ്പോ ആ ജീവൻ ജനിക്കുന്നു, വീണ്ടും വീണ്ടും, അല്ലെ? വീണ്ടും വീണ്ടും ജനിക്കുകയാണ്. അപ്പോ ഈ ചിന്തകളെയൊക്കെ അടക്കിയിട്ട് നമ്മുടെ ഋഷീശ്വരന്മാര് ഈ ചിന്തകൾക്ക് അപ്പുറത്തുള്ള ജീവനെ ധ്യാനത്തിലൂടെ കണ്ടെത്താൻ സാധിക്കും എന്ന് ഋഷിമാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ധ്യാനത്തിലൂടെ ഈ ജീവനെ അനുഭവിച്ചിട്ടുണ്ട് അവര്. ഈ ജന്മത്തില് ഈ സുഖദുഃഖങ്ങളൊക്കെ എന്തുകൊണ്ടാണ് വരുന്നത് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. മുൻ ജന്മങ്ങളിലെ നമ്മുടെ കർമ്മങ്ങളാണ്, കർമ്മഫലത്താലാണ്. പിന്നെ നമ്മൾക്ക് ഈ ഓരോ തരത്തിലുള്ള പലർക്കും പല സ്വഭാവങ്ങളാണ്, അല്ലെ? നമ്മളുടെയൊക്കെ മുൻപിലുള്ള കർമ്മവാസനകൾക്കനുസരിച്ചാണ് നമ്മൾക്ക് നമ്മുടെ ഈ ജീവിതം, ശരീരവും അതുപോലെ നമ്മുടെ സ്വഭാവ രൂപീകരണവും എല്ലാം നടക്കുന്നത്. 13 ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമമുണ്ടാവില്ല. ഇവിടെ കാണിച്ചിരിക്കുന്ന പിക്ചറിൽ കണ്ടോ? ചെറിയ കുട്ടി, അല്ലെ? കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോഴും ആ സെയിം ആത്മാവ് തന്നെ വളർച്ചയെത്തി വലുതായി പിന്നെ ക്ഷീണായി ഇങ്ങനെ മരിക്കുമ്പോഴും ആത്മാവിന് മാറ്റമില്ല, അല്ലെ? ശരീരം മാറ്റങ്ങൾക്ക് വിധേയാണ്. ജനിക്കുന്നു, വളരുന്നു, അല്ലെ? പലതും പ്രവർത്തിക്കുന്നു, പിന്നെ ക്ഷീണിക്കുന്നു, മറയുന്നു, അങ്ങനെയൊക്കെ. പക്ഷെ ആത്മാവിനോ ഒരു മാറ്റവും ഇല്ല. ആത്മാവ് സെയിം ടു സെയിം ആണ്. അപ്പൊ മനുഷ്യജന്മം അത് വളരെ ശ്രേഷ്ഠമാണ്. നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. അപ്പൊ ഈ ഭഗവാനെ അറിയാൻ തന്നെ മനുഷ്യന് മാത്രമേ സാധിക്കുള്ളൂ. മൃഗങ്ങൾക്ക് മറ്റു കഴിവ്, പല പല കഴിവുകളൊക്കെ ഉണ്ട്. എന്നാല് നാമം ജപിക്കാൻ ആരെക്കൊണ്ടേ സാധിക്കുള്ളൂ? നമ്മുടെ നാവ് കൊണ്ട് മാത്രമേ, അല്ലേ, നാമം ജപിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് എപ്പോഴും നാമം ജപിക്കണം. നമ്മള് ഭഗവാനെ മറക്കരുത് ഒരു മാത്ര പോലും. യഥാ വ്രജഗോപികാനാം എന്നാണ്. ഈ ഗോപികമാര് ഒരു നിമിഷം പോലും, ഒരു മാത്ര പോലും ഭഗവാനെ മറക്കുന്നില്ല. അവര് ഒരുപാട് പഠിച്ചിട്ട് ശാസ്ത്രം പഠിച്ചവരൊന്നല്ല, അല്ലെ? അവര് ഈ ഗോപസ്ത്രീകള് പശുവിനെ നോക്കി പാല്, തൈര് ഒക്കെ വിറ്റിട്ട് ഒക്കെ ജീവിക്കുന്നവരാണ്, അല്ലെ? അവരവരുടെ ഓരോ പ്രവൃത്തി ചെയ്യുന്ന സമയത്തും ആ ഭഗവാനെ മറക്കില്ല ഒരു നിമിഷം പോലും. അങ്ങനെയാണ്. അവരാണ് പരമഭക്തര്, ഏറ്റവും ഉന്നതരായ ഭക്തരാണ് ഗോപികമാര്. അതിലും വെച്ച് ശ്രേഷ്ഠയാണ് രാധാറാണി. ഇതൊക്കെ നമുക്കറിയാം, അല്ലെ?
അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, തിദിക്ഷയോടെ ക്ഷമാപൂർവം നീ സ്വധർമ്മം ചെയ്തിട്ട് അമൃതത്വത്തെ വരിക്കൂ അർജുന എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. 17ാമത്തെ ശ്ലോകാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ഈ ഋഷിമാര്, നമ്മുടെ ഋഷിമാര് ഇവിടെ ഹാർട്ടൊക്കെ ഓപ്പറേഷൻ ചെയ്യുന്നുണ്ട് അല്ലെ? അപ്പോ നമുക്ക് കാണാൻ കഴിയോ ആത്മാവിനെ, ജീവനെ? ഇല്ല, ഒന്നും കാണാൻ കഴിയില്ല. നമ്മുടെ ഋഷികള് ധ്യാന തപസ്സുകളിലൂടെ കണ്ടെത്തിയ അറിവാണ് അല്ലെ? തെളിവ് നൽകാനൊന്നും സാധിക്കില്ല. സ്നേഹം, വേദന എത്രയുണ്ട് എന്ന് തെളിവ് നൽകാൻ സാധിക്കോ? ഇല്ല അല്ലെ? അപ്പൊ ഈ ഋഷി മുനിമാർക്ക് അവർക്ക് ലാബറട്ടറി ഒന്നും ഇല്ല. അവരുടെ മനസ്സാണ് ലാബ്. അവരുടെ അല്ലാതെ സയന്റിസ്റ്റ് ശാസ്ത്രജ്ഞര് തരുന്ന പോലെ ലാബറട്ടറിയില് പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിയിട്ട് കാട്ടിത്തരാനൊന്നും അവർക്ക് സാധിക്കില്ല അല്ലെ? തത്വദർശികളായിട്ടുള്ള അവര് കണ്ടെറിഞ്ഞ ആ രഹസ്യമായിട്ടുള്ള അറിവാണ്. സ്വർണത്തിൽ നിന്ന് വള, മാല ഒക്കെ, കമ്മല് ഒക്കെ ഉണ്ടാക്കാം അല്ലെ? സ്വർണത്തിന് നിലനിൽക്കാൻ വളയും മാലയും കമ്മലും ഒന്നും ആവശ്യമില്ല. എന്നാലോ വള, മാല ഇതിനൊക്കെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ സ്വർണം ആവശ്യമാണ്. അതേപോലെ ഈ ആത്മാവ്, ആ ഭഗവാന്റെ അംശമായിട്ടുള്ള ആത്മാവ് ശാശ്വതനാണ്. അതിന് ഇപ്പോഴത്തെ കർമ്മ ഫലം അനുസരിച്ച് ഒരു ശരീരത്തിൽ അത് പ്രവേശിച്ചിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമുക്ക് പോകേണ്ടത് ശാശ്വതമായിട്ടുള്ള ആ ഭഗവത് ധാമത്തിൽ നിന്നാണ് നമ്മൾ വന്നത്. ആ ധാമത്തിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. അതിന് നമ്മൾ ഭഗവാനെ അറിയണം, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കണം. ഒരു മാത്ര പോലും ഭഗവാനെ മറന്നു പോകരുത്. ആത്മാവിന് നാശമില്ല. ഈ ശരീരം പല പല ശരീരങ്ങളിലൂടെ നമ്മൾ എത്രയോ 84 ലക്ഷം യോനികളുള്ളതില് എത്ര ജന്മങ്ങൾ എടുത്തു നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോ ഈ ആത്മാവ് അതിന് നാശമില്ല, മാറ്റമില്ല അല്ലെ? അപ്പോ ഈ ജഡശരീരം, കാര്യമായിട്ടുള്ള ജഡശരീരം കാരണമായിട്ടുള്ള ആത്മാവാണ്. ആ ആത്മാവിന് നാശമില്ല. കാര്യമായിട്ടുള്ള ജഡശരീരമാണ് നശിക്കുന്നത്. ഉണ്ടായതാണ് കാര്യം, അത് നശിക്കുന്നതാണ്. മറ്റേത് കാരണം, സ്ഥിരമായിട്ടുള്ളതാണ് കാരണം. അതാണ് കാര്യം, കാരണം എന്നുള്ളതിന്റെ ഡെഫിനിഷൻസ്. 17 അവിനാശി തു തദ്വിധി യേന സർവമിദം തദം വിനാശമവ്യയസ്യ ന കശ്ചിത് കർത്തുമർഹതി. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. അപ്പോ ഭഗവാൻ പറഞ്ഞു തരാണ്, എത്രയാണ് ഈ ആത്മാവിനെ കണ്ടവരില്ല. പക്ഷെ ഉപനിഷത്തുക്കളിൽ പറയുന്നുണ്ട്, ബാലാഗ്രശതഭാഗസ്യ ശതഥാ കൽപ്പിതസ്യ ച ഭാഗോ ജീവ സവിജ്ഞേയ സജാനന്ദ്യായ കൽപ്പതേ. തലനാരിന്റെ അറ്റം അത് 10,000 വിഭജിച്ചാൽ എത്ര വലിപ്പം വരുമോ അത്ര മാത്രാണ് ഈ ജീവാത്മാവിന്റെ വലിപ്പം എന്നാണ് പറയുന്നത്. മുടിയുടെ തുമ്പിന്റെ 10,000-ൽ ഒരു അംശം മാത്രം വലിപ്പമുള്ള ഈ കണക്കറ്റ ജീവാത്മ കണങ്ങളുണ്ട്. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായിട്ടുള്ള ആ ജീവാത്മാവ് ആത്മീയ കണമാണ്, ആത്മീയ സ്ഫുലിംഗമാണ്. അവ നിരവധിയാണ് അല്ലെ? ഇതൊക്കെ ഭഗവാനിൽ നിന്ന് വന്നതാണ്. എല്ലാത്തിനെയും ഭഗവാനാണ് സംരക്ഷിക്കുന്നതും. അപ്പോ ആ ശരീരത്തിൽ വ്യാപൃതമായിട്ടുള്ള ആത്മാവിന്റെ യഥാർത്ഥ സ്വഭാവത്തിനെ വർണ്ണിക്കുന്നതാണ് ഈ ശ്ലോകം. അവിനാശിതു തദ്വിധി യേന സർവമിദം തദം വിനാശമവ്യയസ്യ ന കശ്ചിത് കർത്തുമർഹസി. പ്രധാനപ്പെട്ട ഉജ്ജ്വലമായിട്ടുള്ള ശ്ലോകങ്ങളാണ്, കുറെ ഇതിലുണ്ട്. ഈ ഋഷിമാര്, നമ്മുടെ ഋഷിമാരൊക്കെ ഹഠയോഗം കൊണ്ട് ആത്മാവിനെ മോചിപ്പിച്ചവരാണ്, മോചിപ്പിക്കും. അവർക്ക് എപ്പോഴാണ് അവർക്ക് അവര് ആഗ്രഹിക്കണേ ആ സമയത്ത് അവർക്ക് ആത്മാവിനെ ശരീരത്തിൽ നിന്ന് ഹഠയോഗത്താല് മോചിപ്പിക്കാൻ പോലും കഴിയും. കാരണം നമ്മുടെ ഋഷി മുനിമാരുടെ ആ കഴിവുകള്. ആത്മാവിനെ ആർക്കും നശിപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ 18ാമത്തെ ശ്ലോകം. അന്തവന്തൈമേ ദേഹ നിത്യസ്യോക്ത ശരീരിണ അനാശിനോ അപ്രമേയസ്യ തസ്മാദ്യുധ്യസ്വ ഭാരത. ഈ ഭൗതിക ദേഹത്തിന് മാത്രമേ നാശമുള്ളൂ. അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനാണ്, നാശമില്ലാത്തവനാണ്. അതുകൊണ്ട് അർജുന,
നീ മടിക്കാതെ യുദ്ധം ചെയ്തോളൂ എന്നാണ്. അപ്പൊ ഈ ദേഹമാണ് ഞാൻ എന്ന് അത് അജ്ഞാനം കൊണ്ടാണ് അല്ലെ നമ്മൾ വിചാരിക്കുന്നത്. സത്യത്തെ അറിഞ്ഞിട്ടുള്ള ജ്ഞാനി എന്ത് പറയുന്നു എന്നാണ് ഇവിടെ 20ാമത്തെ ശ്ലോകം. ന ജായതേ മ്രിയതേ വാ കദാചിന്നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവ് നിത്യനാണ്, മാറ്റമില്ലാത്തതാണ് എന്ന് വീണ്ടും വീണ്ടും അടുത്ത 3 ശ്ലോകങ്ങളിലും പറയുന്നുണ്ട്. നമ്മുടെ ബുദ്ധിയിൽ എങ്ങനെ ഉറച്ചു കിട്ടണം, പതിയണം, അതിനുവേണ്ടി ഭഗവാൻ അത് റിപ്പീറ്റ് ചെയ്ത് പറയാണ്. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണ് അത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. ശരീരം ഉണ്ടാകുന്നതിന് മുമ്പ് ആത്മാവുണ്ട്. ആത്മാവില് ഉണ്ടായി മറയുന്ന ഒരു ഭ്രമമാണ് ശരീരം എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പോ ആത്മാവ് എപ്പോഴും ഉള്ളതാണ്, ശാശ്വതനാണ്. ശരീരാണ് ഈ ഉണ്ടാവുന്നത്. 2ാമത്തെ ശ്ലോകം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാന്യന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ ആത്മാവിന് നാശമില്ല, അജനാണ്, പരിണാമം ഇല്ലാത്തതാണ് എന്നൊക്കെ അറിയുന്ന ആൾക്ക് ഒരാളെയും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ ഒക്കെ എങ്ങനെ കഴിയും എന്ന് ഭഗവാൻ ചോദിക്കുന്നുണ്ട് അല്ലെ. ഭഗവാനിൽ നിന്ന് വന്നതാണ്. ഭഗവാനിൽ നിന്ന് പിന്നെ കുറെ ജീവ സത്തകൾ വന്നാൽ ഭഗവാൻ എന്തെങ്കിലും കോട്ടം സംഭവിക്കോ? ഇല്ല. ഉപനിഷത്തിൽ പറയുന്നുണ്ട് അല്ലെ, പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. അത് പൂർണ്ണം, ഇത് പൂർണ്ണം. ഇതിൽ നിന്നൊക്കെ എത്ര പൂർണ്ണം എടുത്താലും പിന്നെയും അവശേഷിക്കുന്നത് പൂർണ്ണം തന്നെയാണ്. അതാണ് പരമാത്മ തത്വം അല്ലെ. അപ്പൊ നമ്മള് ഇപ്പൊ അർജുനൻ എന്താ വിചാരിക്കണേ? ഇവരെ പൂജനീയരായിട്ടുള്ള ഈ ഗുരുജനങ്ങളെയൊക്കെ വധിക്കേണ്ടി വരുന്നത് പാപമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഒരു പ്രവൃത്തി എങ്ങനെയാണ് പാപമാവുന്നത്? ഭഗവാൻ ഇവിടെ യുദ്ധം ചെയ്യാൻ പറയുമ്പോ ചിലവര് ഒക്കെ യുക്തിവാദികളൊക്കെ പറയാല്ലേ, ഭഗവാൻ യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയാണ് എന്ന്. ഒരു പ്രവൃത്തി പാപപുണ്യമാവുന്നത് എങ്ങനെയാണ്? അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാട് അനുസരിച്ചാണ് അല്ലെ. ഇപ്പൊ പട്ടാളക്കാരൻ ഒരു ശത്രുവിനെ കൊന്നു യുദ്ധത്തിന്റെ മധ്യേ. രാജ്യം അയാളെ ആദരിക്കുകയാണ് ചെയ്യണത് അല്ലെ. അപ്പൊ എന്നാലോ മുറിയിൽ വന്നു സുഹൃത്തായിട്ട് വഴക്കുകൂടി അതേ തോക്ക് ഉപയോഗിച്ചിട്ട് അയാൾ വെടിവെച്ചാലോ അല്ലെ, ജയിലിൽ പോകും അല്ലെ. ബാഹ്യമായിട്ടുള്ള പ്രവൃത്തിയല്ല, മനോഭാവമാണ് പുണ്യപാപങ്ങള്, തെറ്റുകുറ്റങ്ങള്, തെറ്റ് ശരികള് ഒക്കെ നിർണയിക്കുന്നത് അല്ലെ. ഒരു സർജൻ എന്താണ് ചെയ്യുക? കത്തി ഉപയോഗിച്ചിട്ട് ആ ആളെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്നാ കള്ളന്റെ കയ്യിലാണെങ്കിലോ ഒരു കത്തി കിട്ടിയാലോ കള്ളൻ അത് ഉപദ്രവിക്കാനാണ് അല്ലെ, വധിക്കാനാണ്, നശിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോ മനോഭാവമാണ് പാപപുണ്യങ്ങള്, ശരി തെറ്റുകള് ഒക്കെ നിർണയിക്കുന്നത്. ഇവിടെ ശത്രുക്കളെ യുദ്ധം ചെയ്യുക, അപ്പൊ മരണമൊക്കെ ഉണ്ടാവും അല്ലെ. ആ വധിക്കണത് അത് പാപത്തിന് കാരണമാവില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അണുമാത്രനായിട്ടുള്ള ജീവാത്മാവ് ഒരു ദേഹം വിട്ട് മറ്റൊന്നില് പ്രവേശിക്കുക എന്നത് പരക്കെ അംഗീകൃതമായിട്ടുള്ള ഒരു വസ്തുത മാത്രാണ്. അപ്പൊ ദേഹത്തിന് ദേഹത്തിൽ വസ്ത്രമൊക്കെ ഇടും അല്ലെ. നമുക്ക് എല്ലാവർക്കും വസ്ത്രമുണ്ട് അല്ലെ. അതേപോലെ ദേഹിയുടെ വസ്ത്രം എന്താണ്? ദേഹി വെച്ച ആത്മാവ്, ആത്മാവിന്റെ വസ്ത്രം എന്താണ്? ദേഹം ആണ് അല്ലെ. അപ്പൊ ആ ജീവൻ ആ ശരീരത്തിന്റെ ഉപയോഗം കഴിയുമ്പോഴ് ഉപേക്ഷിക്കും. ഈ ശരീരം പഴയ വസ്ത്രം ഉപേക്ഷിക്കുന്നത് പോലെയാണ് അല്ലെ. ശരീരം കൊണ്ടുള്ള ഉപയോഗം കഴിഞ്ഞാല് അത് ഉപേക്ഷിച്ച് മറ്റൊരു പുതിയ ശരീരം സ്വീകരിക്കുകയാണ് ആത്മാവ് ചെയ്യണത് അല്ലെ. അപ്പോ അത് എല്ലാം അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നല്ല.
അണുമാത്രനായിട്ടുള്ള ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം സാധ്യമാകുന്നത് എങ്ങനെയാണ്? ആ പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്, അല്ലെ? അപ്പോ ഭഗവാൻ എന്താ ചെയ്യാ? ഒരു ആത്മമിത്രത്തിന്റെ അഭീഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെയാണ് ഈ ഭഗവാൻ ഈ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കണത്. അങ്ങനെ ഉപനിഷത്തുക്കളൊക്കെ അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. ആത്മാവിന്റെ മൂലസ്വരൂപമാണ് 23 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങൾ പറയുന്നത്. 23 നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. എത്ര ശാസ്ത്രീയമായിട്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടായാലും ആത്മാവിനെ കീറി മുറിക്കാനോ നശിപ്പിക്കാനോ ഒന്നും സാധ്യല്ല എന്നാണ്. അപ്പൊ ജീവാത്മാവിനെ പരമാത്മാവിൽ നിന്ന് വേർപെടുത്താനാവില്ല. എപ്പോഴും അത് പരമാത്മാവിന്റെ വിഭിന്ന അംശങ്ങളായി തന്നെ നിലനിൽക്കും. ശാശ്വതനായിട്ടുള്ള ആ ജീവാത്മാവ് അണുമാത്രനായകയാല് മായയ്ക്ക് അടിമപ്പെടും, അത് ഉറപ്പാണ്. അപ്പൊ ഈ തീക്കട്ടയിൽ നിന്നൊക്കെ ഉത്ഭവിക്കണ തീപ്പൊരികള് തീക്ക് വെളിയിൽ വന്നാല് കുറച്ചു കഴിഞ്ഞാൽ അത് അണഞ്ഞു പോവും, അല്ലെ? അതുപോലെ ഭഗവാന്റെ സത്സംഗത്തിൽ നിന്ന് വിട്ടുപോകുന്ന ജീവാത്മാക്കളാണ് മായയ്ക്ക് അടിമപ്പെടാൻ പോകുന്നത്. 24 അച്ഛേദ്യോയ മഹാദാഹ്യോയ മക്ലേദ്യോ ശോഷ്യേവച നിത്യ സർവഗതസ്ഥാണ് രചലോയം സനാതന. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ഈ ആത്മാവ്. ആത്മാവിന്റെ ഗുണഗണങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അർജുനനോട് പറയാണ്, നീയെ ഇല്ലാതാക്കും എന്ന് കരുതുന്നത് ഈ ശരീരമാണ്, അല്ലാതെ ആത്മാവിനെ അല്ല. അവരുടെ പ്രാരബ്ധം തീർന്നാലാണ് ഓരോ ആയുസ് ആയുസ്സില്ലാതാവുന്നത് എന്ന് നീ മനസ്സിലാക്കുക. അവർക്ക് നിന്നിലൂടെ മരണം ഉണ്ടാവുന്നു, അത് അവരുടെ വിധി മാത്രാണ്, അല്ലാതെ നിനക്ക് അതില് പാപമൊന്നും ഉണ്ടാവില്ല. അത് വീണ്ടും വീണ്ടും പലതരത്തിലൂടെ പറഞ്ഞു കൊടുക്കാണ്. വെള്ളത്തിൽ കുമിളകളുണ്ട്, അല്ലെ? അതുപോലെ ജീവൻ പല പല ശരീരങ്ങളിലൂടെ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ കൊണ്ടൊന്നും അറിയാനാവാത്തതാണ് ആത്മാവ്. മുമ്പ് കണ്ടിട്ടില്ലാത്തതിനാൽ ഇതെങ്ങനെയാണ് എന്ന് ചിന്തിച്ച് ഉറപ്പിക്കാനും സാധ്യല്ല, അല്ലെ? അപ്പൊ നമുക്ക് പല പ്രമാണങ്ങൾ ഉപയോഗിക്കാം എന്ന് മാത്രം. പ്രത്യക്ഷ പ്രമാണം, അനുമാനം, അല്ലെ, ഉപമാനം, ശ്രോത്രം പ്രമാണാക്കിയിട്ട് നമുക്ക് അങ്ങനെ ആയിരിക്കാം ആത്മാവ് എന്നൊക്കെ പറയാൻ സാധിക്കും. അപ്പൊ ഈ നമ്മള് ശരീരമല്ല ആത്മാവാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ആ ജീവിതം തന്നെ, ആ കാഴ്ചപ്പാട് തന്നെ മാറി മറിയുന്നത് നമുക്ക് മനസ്സിലാവും. ശരീരത്തിനോട് പിന്നെ ഒട്ടും തന്നെ ആസക്തി ഉണ്ടാവില്ല. ആ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാ അംശം അതിനെയാണ് നമ്മൾ പരിപോഷിപ്പിക്കാൻ പിന്നെ ശ്രമിക്കുക, അല്ലാതെ നമ്മള് ഈ ജഡശരീരത്തിനെ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അപ്പൊ അനുഭവിച്ചറിയേണ്ട ഒരു സത്യാണ് ഈ ആത്മാവ് എന്നുള്ളത്. ഉജ്ജ്വലമായിട്ടുള്ള ഒരു ശ്ലോകം 29. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവദ്വദതി തഥൈവ ചാന്യ ആശ്ചര്യവച്ചൈനമന്യ ശൃണോതി ശ്രുത്വാപ്യേനം വേദന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു, മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവം കേൾക്കുന്നു. ചിലരാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോ ഋഷിവചനങ്ങള് വിശ്വസിച്ചിട്ട് അത്ഭുതത്തോടെ പറയാണ് ചിലവര്,
ആത്മാവിനെ കുറിച്ചിട്ട് അല്ലെ, ആത്മാവിനെ കുറിച്ച് കേൾക്കുക, എന്നാലോ മനസ്സിലാവണില്ല മുഴുവനായിട്ട്. പിന്നെ അറിവില്ലായ്മയിൽ നിന്ന് ആശ്ചര്യം ഉണ്ടാവുകയാണ്. തത്വദർശികള് അനുഭവിച്ചറിഞ്ഞതിന് അറിഞ്ഞിട്ടുണ്ട്, അവര് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ആശ്ചര്യമില്ല. അറിവില്ലാത്ത നമ്മളെ പോലുള്ളവർക്കാണ് ആശ്ചര്യം ഉണ്ടാവണത് അല്ലെ. ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നായിട്ട് നമുക്കാണ് തോന്നണത് അല്ലെ. അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞാല് പിന്നെ അതിന് ആശ്ചര്യം ഉണ്ടാവില്ല. അത് നമ്മുടെ ഋഷി മുനിമാരൊക്കെ അങ്ങനെയാണ്. ഭീമാകാരനായിട്ടുള്ള മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റൻ വടവൃക്ഷത്തിലും 1 ഇഞ്ച് മാത്രം സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായിട്ടുള്ള ജീവാണുക്കളിലും ഒക്കെ ഈ അണുമാത്രനായ ആത്മാവ് കുടികൊള്ളുന്നു എന്നുള്ളത് എത്ര വിസ്മയകരാണ് അല്ലേ. അതുപോലെ ആത്മാവിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവര് ആ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സദസ്സുകളിലോ സത്സംഗങ്ങളിലോ ഒക്കെ പങ്കെടുക്കും. പക്ഷെ അപ്പോഴും അറിവില്ലായ്മ കാരണം ഈ അണുമാത്രനായിട്ടുള്ള ആത്മാവും സ്ഥൂല സൂക്ഷ്മ വ്യത്യാസം അറിയില്ല അല്ലെ. പരമാത്മാവ് സ്ഥൂലമായിട്ടുള്ള വിഭുവായിട്ടുള്ള പരമാത്മാവ്, അണുവായിട്ടുള്ള ജീവാത്മാവ് ഇതൊക്കെ ഒന്ന് തന്നെയാണെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ പരമാത്മാവ്, അണുമാത്രനായ ജീവാത്മാവ് എന്നിവയുടെയൊക്കെ പ്രവർത്തനം, പരസ്പര ബന്ധം, ഇവയെക്കുറിച്ചൊക്കെ നമ്മള് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ കുറ്റമറ്റ രീതിയിൽ ഗ്രഹിക്കണം. അതിന് നമ്മള് ഒരു ആധ്യാത്മിക ഗുരുവിന്റെ കീഴിൽ തന്നെ ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കണം. അപ്പോ സർവോത്തമനായിട്ടുള്ള ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞതിനെ അംഗീകരിക്കുക എന്നതാണ് ആത്മാവിനെ പറ്റി അറിയാനുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള മാർഗം. അപ്പൊ ഭഗവാനെ നമുക്ക് പരമദിവ്യോത്തമ പുരുഷനായിട്ട് സ്വീകരിക്കാനും സാധിക്കും. അങ്ങനെ മുൻ ജന്മത്തിലോ ഈ ജന്മത്തിലോ ഒക്കെ ഒട്ടേറെ തപസ്സും ത്യാഗവും ഒക്കെ അനുഷ്ഠിച്ച ഒരാൾക്ക് അതിന് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാനെ അംഗീകരിക്കാനോ മനസ്സിലാക്കാനോ ഒന്നും സാധിക്കില്ല. അപ്പൊ ഒരു പരിശുദ്ധ കൃഷ്ണ ഭക്തന്റെ കരുണ കൊണ്ട് മാത്രമാണ് ഒരാൾക്ക് കൃഷ്ണനെ, ആരാണ് കൃഷ്ണൻ, എന്താണ് ഭഗവാന്റെ സ്റ്റാറ്റസ്, ഭഗവാന്റെ സ്ഥാനം എന്താണ് എന്നൊക്കെ കൃത്യമായിട്ട് പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കുള്ളൂ. വേറെ ഒരു മാർഗവും ഇല്ല ഭഗവാനെ അറിയാൻ. സത്യത്തിനെ അറിയണം, അതാണ് സത്യം അല്ലെ. സത്യം പരം ധീമഹി എന്നാണ് ഭാഗവതത്തില് പറഞ്ഞിട്ട്. എന്താണ് സത്യം? ഭഗവാനാണ് സത്യം അല്ലെ. ആ സത്യത്തിനെ അറിയാ, ആ അറിവ് ദുഃഖത്തിനെയൊക്കെ അകറ്റും. അപ്പൊ പ്രാമാണിക ആചാര്യൻ ഒന്നാമതായിട്ട് എന്താ പഠിപ്പിക്കുക? ഞാൻ സച്ചിദാനന്ദ ആത്മാവാണ് എന്നാണ് പഠിപ്പിക്കുക. അല്ലാണ്ട് നമ്മൾ ഈ കാണുന്ന ശരീരമല്ല. ഈ നമ്മളൊക്കെ ധാർമ്മികമായിട്ട് ജീവിക്കേണ്ടവരാണ്. ധർമ്മം എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ജീവനൊപ്പമുള്ളതാണ് അത്. ഇപ്പൊ പഞ്ചസാരയുടെ ധർമ്മം അതിൽ നിന്ന് മാറ്റാൻ സാധിക്കില്ല അല്ലെ. അതുപോലെ ഉപ്പിന്റെ രസം മാറ്റിക്കഴിഞ്ഞാല് അത് ഉപ്പായിരിക്കില്ല അല്ലെ. അപ്പൊ ഓരോന്നിനുമുണ്ട് അതിൻ്റെതായ ധർമ്മം. അപ്പോ ആ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ സ്വധർമ്മം, നമ്മുടെ വർണ്ണാശ്രമങ്ങളുണ്ട്. ബ്രഹ്മചാരി വിദ്യാസമ്പാദനം ചെയ്യണം അല്ലെ. ചാബല്യങ്ങളൊക്കെ അകറ്റണം. ഗൃഹസ്ഥനാണെങ്കിലോ ധനസമ്പാദനം, സമർപ്പണ ബുദ്ധിയോടെ കർമ്മം ചെയ്യുക. ഗൃഹസ്ഥ അതുപോലെ തന്നെ ഗൃഹപരിപാലനം, സമർപ്പണ ബുദ്ധിയോടെ കർമ്മം ചെയ്യുക. വാനപ്രസ്ഥനാണെങ്കിലോ പൂർണ്ണമായിട്ടുള്ള ഈശ്വര വിചാരം ഉണ്ടാവണം, വിരക്തി വരണം അല്ലെ. സന്യാസം ഫുള്ളി വിരക്തനായി ഈ ഭൗതിക ലോകമേ ഇല്ല, ഈശ്വരൻ മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലേക്ക് മാറും. തത്വജ്ഞാനം അതുണ്ടെങ്കിലേ കർമ്മ, ജ്ഞാന, ഭക്തി, യോഗം എല്ലാം സാധ്യമാവുള്ളൂ എന്നാണ്. അപ്പോ നമ്മൾ എന്താ വേണ്ടേ? ശാസ്ത്രജ്ഞാനം അത് സമ്പാദിക്കാൻ നമ്മൾ ശ്രമിക്കാം. 32ാമത്തെ ശ്ലോകം. യദൃച്ഛയാ ചോപപന്നം സ്വർഗദ്വാരമപാവൃതം സുഖിന ക്ഷത്രിയാ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശം. പാർത്ഥ, യാദൃശ്ചികമായി ഇതുപോലെ ഒരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. എന്തെന്നാൽ സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്.
ഈ ഇവരോടൊക്കെ യുദ്ധം ചെയ്യുന്നത് കൊണ്ട് ഒരു നന്മയും ഞാൻ കാണുന്നില്ല, നരക ജീവിതത്തിന് വഴി ഒരുക്കും എന്നൊക്കെയാണ് അല്ലെ അർജുനൻ പറഞ്ഞത്. അപ്പോ അതിനെയൊക്കെ ഉത്തമ ഗുരു എന്നുള്ള നിലയിൽ ആ പ്രസ്താവനകളെയൊക്കെ ഭഗവാൻ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. അറിവില്ലായ്മ കൊണ്ടാണ് നീ ഇത്തരം പ്രസ്താവനയൊക്കെ ചെയ്യണത്. കൃത്യനിർവഹണത്തില് ഹിംസയ്ക്ക് ഇടയില്ലാതിരിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഒരു ക്ഷത്രിയൻ യുദ്ധരംഗത്ത് അഹിംസാ തൽപരനായി നിൽക്കുക എന്നുള്ളത് വിഡ്ഢികളുടെ തത്വശാസ്ത്രമാണ്, അല്ലാതെ ശരിയായ ബുദ്ധിമാന്മാരുടെ പ്രവൃത്തി അല്ല എന്നാണ് ഭഗവാൻ വിവരിച്ചു കൊടുക്കുന്നത്. 33 അഥ ചേത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തദസ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപമവാപ്സ്യസി. അല്ല, ധാർമ്മികമായ ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കയ്യേൽക്കും. യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. യുദ്ധം ചെയ്യാതിരുന്നാലാണ് പാപവും ദുഷ്കീർത്തിയും നരകവും ഒക്കെ കിട്ടുക, അല്ലാതെ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല എന്ന്. ഇപ്പൊ അർജുനൻ യോദ്ധാവാണ് അല്ലെ, പ്രശസ്തനാണ് അദ്ദേഹം. അർജുനൻ ആരാണ്? അർജുനൻ നിസ്സാരനല്ല അല്ലെ. അർജുനന്റെ സാമർഥ്യം എല്ലാവർക്കും അറിയാം. ദ്രുപദനെ കെട്ടിക്കൊണ്ടുവന്നിട്ട് ദ്രോണർക്ക് ദക്ഷിണ നൽകിയവനാണ്. ഗന്ധർവ വീരനായിട്ടുള്ള ചിത്രരഥനെ ജയിച്ചവനാണ്. അമ്പെയ്ത് മത്സരത്തിൽ ജയിച്ച് പാഞ്ചാലിയെ വിവാഹം ചെയ്തു. യദുക്കളെ ജയിച്ചിട്ട് സുഭദ്രയെ വിവാഹം ചെയ്തു. ഗാണ്ഡവ വനം ദഹിപ്പിച്ച് ഗാന്ധീവം നേടി അല്ലെ. ശിവനോട് പാശുപതം വാങ്ങി. ഒക്കെ അർജുനനാണ് അല്ലെ. അർജുനൻ നിസ്സാരക്കാരനല്ല. ഇവിടെ ഈ വ്യാകുലതയിൽ അകപ്പെട്ട് ദുഃഖിതനായിട്ടിരിക്കണ അർജുനൻ അല്ലെ അങ്ങനെ കാണുന്നത്. അപ്പൊ അത് വിഡ്ഢിത്തമാണ്. ബുദ്ധിമാന്മാരെ അങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ ഇവിടെ വിവരിച്ചു കൊടുക്കാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നീ ദയാലുവായതുകൊണ്ട് മൃദുല ഹൃദയത്വം കൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് കൗരവരൊന്നും ഒരിക്കലും വിചാരിക്കില്ല. അവര് അപവാദം പറഞ്ഞു പരത്തും അല്ലെ. ബന്ധു സ്നേഹം നിമിത്തം യുദ്ധത്തിൽ നിന്ന് പിന്മാറി എന്ന് കരുതില്ല അവര് അല്ലെ. അർജുനന്റെ ആ ചിന്തകള് പോലെയല്ല മറ്റേ മറുപക്ഷത്തുള്ളവര് ചിന്തിക്കുന്നുണ്ടാവുക. ഞാൻ പറഞ്ഞു കൊടുക്കാണ്. ഇപ്പൊ ജീവിച്ചിരിക്കുമ്പോ അപവാദം കേൾക്കുക അല്ലെ, അപമാനം സഹിക്കേണ്ടി വരിക എന്നുള്ളത് അതിൽ പരം ദുഃഖം വേറെ ഇല്ല അല്ലെ. അതുപോലെ വീരന്മാർക്ക് ബുദ്ധിമാന്മാർക്ക്. 37ാമത്തെ ശ്ലോകം. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അപ്പോ ഭഗവാൻ പറഞ്ഞു, എല്ലാം പറഞ്ഞു കൊടുത്തു. ആത്മാവിനെ നിനക്ക് ആർക്കും ഹനിക്കാൻ സാധിക്കില്ല, ഒന്നും എങ്ങനെയും നശിപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നീ യുദ്ധം ചെയ്തോളൂ. ബോധപൂർവമായ മനോഭാവം വ്യത്യാസം വരുത്തുന്നു. യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. 38ാമത്തെ ശ്ലോകം പറയുന്നു. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയോ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. യുദ്ധത്തിനു വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. കർമ്മം ചെയ്യുക. അടുത്ത 3-ാം അധ്യായത്തിലെ കർമ്മയോഗം നല്ലതായി വിവരിക്കുന്നുണ്ട്. അപ്പൊ ഇത് കുറച്ചും കൂടെ നമുക്ക് മനസ്സിലാവും. കർമ്മയോഗത്തിലൂടെ മനസ്സ് ശുദ്ധമായിട്ട് ഗുരുകൃപയാലെ ജ്ഞാനം നേടിയിട്ട് ആത്മസാക്ഷാത്കാരം നേടുന്നതിനെ കുറിച്ചാണ് ഇവിടെ വിവരിച്ചത്. അപ്പൊ അനശ്വര സത്യം എന്ന് പറയുന്നത് ഭഗവാനാണ് എന്നറിഞ്ഞിട്ട് സമഭാവനയോടെ നീ യുദ്ധം ചെയ്തോളൂ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് വീണ്ടും വീണ്ടും. അപ്പോ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള ആ കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായിട്ട് മുഴുകിയ ഒരാൾക്ക് ഈ ലൗകിക പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്ന പോലെ ഒരു കടപ്പാടൊന്നും ഇല്ല, ആരോടും ബാധ്യതയൊന്നും ഉണ്ടായിരിക്കില്ല എന്നാണ്. സർവകർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ട് കൃഷ്ണന് മുകുന്ദന് പൂർണ്ണമായി ആത്മാർപ്പണം ചെയ്തവന് ദേവന്മാരോടോ ഋഷികളോടോ ആരോടും ഒരു കടപ്പാടും ഉണ്ടാവില്ല എന്നൊക്കെയാണ് ഭഗവാൻ ഈ ശ്ലോകം കൊണ്ട് ഉദ്ദേശിച്ചത്.
ബോധപൂർവമായ മനോഭാവം. 39ാമത്തെ ശ്ലോകം. ഏഷാ തേ വിഹിതാ സാഖ്യേ ബുദ്ധിർയോഗേ ത്വിമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇതുവരെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെ പറ്റി നിനക്ക് ഞാൻ വിവരിച്ചു തന്നു. ഫലാസക്തിയില്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞ് പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാവാം. ആത്മാവിന്റെ ശരിയായിട്ടുള്ള ആ സ്വഭാവത്തിനെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യം എന്ന് പറയുന്നത്. യോഗം എന്ന് പറയുന്നത് ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും, അപ്പൊ ഈ സാഖ്യം യോഗം എന്നൊക്കെ പറയുന്നത് കർമ്മത്തെ ഭോഗം ചെയ്യുന്നതിനെ ത്യാഗം ചെയ്യുക, കർമ്മഫലത്തിലെ അവകാശം ഇല്ലാതിരിക്കുക, ഭഗവാനായിട്ട് എല്ലാം സമർപ്പിക്കുക. കർമ്മഫലം എല്ലാം നമ്മള് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യാം. ഫലം ഭഗവാൻ നൽകും. അപ്പോ സാഖ്യബുദ്ധി അത് ഉറയ്ക്കുമ്പോ ഒരാളുടെ മനസ്സിലെ ഈശ്വര തത്വം തെളിഞ്ഞു വരും. കർമ്മബന്ധം അവസാനിക്കാത്തവർക്കോ ഉത്തമമായിട്ടുള്ള കർമ്മയോഗത്തെ പറ്റി ഇനി കൂടുതൽ ഭഗവാൻ ഇവിടെ വിവരിച്ചു തരികയാണ് ചെയ്യണത്. ഇപ്പൊ കൃഷ്ണന്റെ അവതാരമായിട്ടുള്ള കപില മഹർഷി സാഖ്യ സിദ്ധാന്തം പറഞ്ഞു തന്നിട്ട് അമ്മയായിട്ടുള്ള ദേവഭൂതിക്ക് ഉപദേശിക്കുന്നത് ശ്രീമദ് ഭാഗവതത്തിൽ കാണാമെന്ന് നമുക്ക്, അല്ലെ? പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ സദാ ക്രിയാത്മകനാണ്. ആ പ്രകൃതിയെ ഒന്ന് വീക്ഷിക്കുന്നത് കൊണ്ട് തന്നെയാണ് ആ സൃഷ്ടികൾ നടക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെയാണ് കപില സിദ്ധാന്തം പറയുന്നത്. വേദങ്ങളും ഭഗവത്ഗീതയും ഒക്കെ തന്നെ അതിനെ അനുകൂലിക്കുന്നുണ്ട്. അപ്പോ ഭഗവത് വീക്ഷണം ഏറ്റിട്ടുണ്ടാവുന്ന ഈ പ്രകൃതി അണുമാത്രനായിട്ടുള്ള ഈ ജീവജാലങ്ങളെയൊക്കെ ഉൾക്കൊള്ളുന്നു എന്ന് വേദങ്ങൾ പറയുന്നുണ്ട്. ഈ ജീവാത്മാക്കളൊക്കെ ഇന്ദ്രിയ സുഖാനുഭൂതിക്കായിട്ടാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിലൊക്കെ പ്രവർത്തിച്ചു വരുന്നത്. ഭൗതിക ശക്തിയിൽ മോഹിതരായിക്കൊണ്ട് സ്വയം ആസ്വാദകരാണ് എന്നാണ് അവര് ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ വീണ്ടും കർമ്മം ചെയ്ത് അവര് ഓരോരോ നീചമായിട്ടുള്ള യോനികളിലേക്ക് വീണ്ടും ജനിമൃതികള ചക്രത്തിലേക്ക് കറങ്ങാണ് മോചനമില്ലാതെ. അതവര് മനസ്സിലാക്കുന്നില്ല. കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാവാം. കർമ്മബന്ധം പ്രഹാസ്യസി. ആത്മജ്ഞാനത്തിന്റെ വികാസത്താൽ മോചനം ലഭിക്കുന്നു. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിന്. 40ാമത്തെ ശ്ലോകം. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിനില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. നമ്മുടെ ഓരോ കർമ്മവും നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭഗവാന് ഒരു സാധനയായിട്ട് സമർപ്പിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ ഈ നമുക്ക് സ്വധർമ്മം അത് ചെയ്യാതിരിക്കരുത്. വിട്ടുവീഴ്ചയില്ലാതെ സ്വധർമ്മം അനുഷ്ഠിക്കുക, അതിനെ കർമ്മയോഗമാക്കിയിട്ട് മാറ്റുക. അങ്ങനെ നമ്മള് ഈ ഭഗവാനിലേക്ക് ചേരാൻ ആ യോഗം എന്ന് പറഞ്ഞാൽ കണക്റ്റിംഗ് ടു ഗോഡ് ആണ്, അല്ലെ? യോഗം എല്ലാം നമ്മൾ കർമ്മയോഗമാക്കിയിട്ട് സ്വധർമ്മം നമ്മൾ ചെയ്തുകൊണ്ട് സാധനയായി ചെയ്തുകൊണ്ട് ആ കർമ്മം യോഗമാക്കി മാറ്റുക. ഭഗവാനിലേക്ക് ചേരാനുള്ള വഴിയായിട്ട് നമ്മുടെ ഈ സ്വധർമ്മം, നമ്മുടെ കർമ്മം ഒക്കെ നമ്മൾ മാറ്റണം. ഭഗവാന്റെ തിരക്കഥകള് മുന്നേ കൂട്ടി എഴുതിയതാണ്, അല്ലെ? എല്ലാവരെ കുറിച്ചും തിരക്കഥ എഴുതിയിട്ടുണ്ട് മുമ്പേ തന്നെ. നമുക്കറിയില്ല പക്ഷെ ഭഗവാന്റെ തിരക്കഥകൾ എന്താണ് എന്ന്. ഒരു ഡോക്ടർ, പ്രശസ്തനായിട്ടുള്ള ഒരു ഡോക്ടർ അത് പഠിച്ച് മിടുക്കനായി, അതായി കഴിയുമ്പോ ഇന്റർവ്യൂ ഒക്കെ നടത്തുമ്പോ ചോദിക്കില്ലേ, എങ്ങനെയാണ് നിങ്ങളുടെ ഈ ലക്ഷ്യത്തിലേക്കുള്ള വഴികളൊക്കെ എങ്ങനെയായിരുന്നു നിങ്ങൾ ഇവിടം വരെ എത്തിയത് എന്നൊക്കെ ചോദിക്കുമ്പോ എന്താ പറയാ, കഠിനാധ്വാനം കൊണ്ട് ലക്ഷ്യബോധത്തോടെ ഞാൻ പ്രവർത്തിച്ചു എന്നൊക്കെ പറയും. ശരിയാണ്, അതൊക്കെ ശരി തന്നെ. പക്ഷെ ഈശ്വര സങ്കല്പം അതവിടെ നടപ്പാക്കപ്പെടുകയാണ് ചെയ്തത്. അപ്പോ ഓരോരുത്തരുടെയും ആ പ്രാരബ്ധം അനുസരിച്ചിട്ട് ജീവിക്കാൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്.
അതുകൊണ്ടാണ് പലരും പല തരത്തിലുള്ള ജീവിതങ്ങള് അല്ലെ, പലർക്ക് എല്ലാവർക്കും ഒരുപോലെയുള്ള ജീവിതമൊന്നും അല്ല അല്ലെ. അത് അവരവരുടെ പ്രാരബ്ധം കർമ്മഫലം അനുസരിച്ചിട്ട് ഓരോരോ തരത്തിലുള്ള ജീവിതങ്ങളാണ്. പലർക്കും പല രീതിയിലുള്ള എല്ലാം ഭഗവാന്റെ മുൻകൂട്ടിയുള്ള തിരക്കഥകള് അനുസരിച്ചിട്ടാണ്. അപ്പൊ ഭഗവാന്റെ സങ്കല്പങ്ങള് നടപ്പാക്കപ്പെടുകയാണ് ചെയ്യണത്. നമ്മള് എപ്പോഴും ഓർമ്മയുണ്ടാവണം. അതുപോലെ ഇപ്പോ ഒരു തൊഴിലാളി, ഹോട്ടൽ തൊഴിലാളി ഉണ്ടെന്ന് വിചാരിക്കുക. ആ ആള് കുറച്ചു കാലം കഴിയുമ്പോ നോക്കുമ്പോ കാണാം അയാൾ ഒരു ഹോട്ടൽ മുതലാളി ആയിട്ടുണ്ടാവും അല്ലെ. എന്നാലോ എല്ലാ തൊഴിലാളികളും അതുപോലെ ഹോട്ടൽ മുതലാളികളാവുന്നുണ്ടോ? ഇല്ല. അതാ ഭഗവാന്റെ സങ്കല്പമാണ് അത്. ഭഗവാന്റെ സങ്കല്പം അനുസരിച്ചാണ് ഓരോന്നും വന്നുപെടുന്നത്. ഈശ്വരനെ സാക്ഷാത്കരിക്കുക, ഭഗവാനെ അറിയുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഈ ലോകം എന്ന് പറയണത് സ്വപ്നം കാണുന്നത് പോലെയാണ് ഈ ലോകം. അത് വേണം ഇത് വേണം ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലെ. എന്നാലോ അത് ലഭിച്ചു കഴിഞ്ഞാലോ കുറച്ചു നേരത്തേക്ക് ഒരു ക്ഷണികമായിട്ട് സന്തോഷമൊക്കെ ഉണ്ടാവും അല്ലെ. അത് കഴിഞ്ഞാലോ വീണ്ടും അസ്വസ്ഥതയാണ് ബാക്കി ഉണ്ടാവുക. എന്നാലോ ഈശ്വരനെ ലഭിച്ചു കഴിഞ്ഞാലോ ശാശ്വതമായിട്ടുള്ള ആനന്ദായിരിക്കും നമുക്ക്. ആ നേരം ഈ ലൗകിക സുഖങ്ങളൊക്കെ വെറും നിഷ്പ്രയോജനങ്ങളാണ് എന്ന് നമ്മൾ അറിയും, നമ്മൾക്ക് ഫീൽ ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭഗവാനെ അറിയണം. ഭഗവാനെ അറിയാനുള്ള മാർഗം എന്താണ്? ABCD ഫോർമുല ഒക്കെ ഉണ്ട് അല്ലെ. അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്, സത്സംഗമാണ് വേണ്ടത്. സജ്ജനങ്ങളുമായിട്ട് ഭക്തരുമായിട്ട് ഇടപഴകുക, അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്. അതുപോലെ ബുക്സ്, നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ, ഭഗവത്ഗീത, ഭാഗവതം, ഇതൊക്കെ നല്ലതായിട്ട് പഠിച്ച് മനസ്സിലാക്കി അറിയണം, സ്വാധ്യായം ചെയ്യണം, അങ്ങനെ മനനം ചെയ്യണം. അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അങ്ങനെ നമ്മള് A കഴിഞ്ഞു, B കഴിഞ്ഞു, C ചാൻറ്റിംഗ് ആണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള ആ മഹാമന്ത്രം ഉണ്ടല്ലോ, അത് എത്ര നമുക്ക് കൂടുതൽ ചൊല്ലാൻ സാധിക്കുമോ അത്രയും നമുക്ക് ചൊല്ലാം. അങ്ങനെ ABC. ഇനി ഡി എന്താണ്? ഡയറ്റാണ്. അത് എന്താണ്? ഏറ്റവും ഡയറ്റാണ്, നമ്മുടെ ഭക്ഷണമാണ് നമ്മളെ പവിത്രീകരിക്കുന്നത്. ഇപ്പോ റീസെന്റ് ന്യൂസ് കണ്ടു അല്ലെ, തിരുപ്പതിയിലെ മിലാവട്ടൊക്കെ ഉണ്ടായത് ലഡ്ഡൂല്. അപ്പൊ അതൊക്കെ അങ്ങനെയുള്ള ഇതൊക്കെ ഭോഗം ഭഗവാന് സമർപ്പിക്കുമ്പോഴ്, ഓഫർ ചെയ്യുമ്പോഴ് അപവിത്രമായ സാധനങ്ങളാണ് അല്ലെ. ആ അപവിത്രത മാറ്റാൻ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ആചാര്യന്മാര് പറയണത് പഞ്ചഗവ്യം സേവിക്കണം എന്നാണ്. അപ്പൊ ഡയറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഡയറ്റ് അത് പരിശുദ്ധമായിട്ട് പവിത്രമായിട്ട് ഭക്ഷണം പാകം ചെയ്യുക, എന്നിട്ട് അത് ഭഗവാന് ഓഫർ ചെയ്യുക. ഭഗവാൻ കഴിച്ചതിന് ശേഷം അത് പ്രസാദമായിട്ട് നമ്മൾക്ക് കഴിക്കാം. ഇങ്ങനെ ABCD ഫോർമുല അത് ഒരിക്കലും തെറ്റിക്കാതെ ഫോളോ ചെയ്യണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, ചോദിക്കൂ. എനിക്ക് സംശയം എന്ന് പറയാൻ പറ്റില്ല, ഇതാണ് ആത്മാവും മനസ്സും തമ്മിൽ എന്താണ് ബന്ധം?